Hello everyone. Welcome to Easy Learning YouTube channel. I am Rajesh MP. Today I am going to take you to SSLC Social Science Part 2. It's a geography chapter. The name of the chapter is The Land of Diversities. Hope that you remember I introduced part 1 of this chapter. Now I am going to take you to part 2 of geography chapter, The Land of Diversities. Before moving on to our chapter, let me please remind you to subscribe and share my video. Please leave your comment box after watching this video completely. Now we can move on to the first question of this chapter. As you all know, I always try to explain the questions and the answers in Malayalam also for all the students to easily follow it. What are the characteristic features of coastal plains of India? ഇന്ത്യയിലെ തീരദേശ പ്രദേശങ്ങളുടെ പ്രത്യേകതകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. The first one is the western coastal plain. Between the Arabian Sea and Western Ghats is the western coastal plain located. പടിഞ്ഞാറ് തീരപ്രദേശം സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിനും പശ്ചിമ വെസ്റ്റേൺ ഗാർഡ്സിനും ഇടയിലാണ് എന്ന് നമുക്കറിയാം. As far as eastern coastal plains are concerned, they are located between Bay of Bengal and Eastern Ghats. Bay of Bengal and Eastern Ghats in the eastern coastal plain situated. From the Rann of Kutch to Kanyakumari is the western coast plain extended. That extends in the Rann of Kutch to Kanyakumari vary. Whereas eastern coastal plains is located from Sundarban Delta region to Kanyakumari. The western coastal plains are comparatively narrow. അവര് താരതമ്യേന ഇടുങ്ങിയതാണ്. അതേസമയം ദ ഈസ്റ്റേൺ കോസ്റ്റ് പ്ലെയിൻസ് ആർ കമ്പാരറ്റീവ്ലി വൈഡ്, കൂടുതൽ വിസ്തൃതിയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ദ വെസ്റ്റേൺ കോസ്റ്റ് പ്ലെയിൻസ് ക്യാൻ ബി ഡിവൈഡഡ് ഇൻ ടു ഗുജറാത്ത് കോസ്റ്റ്, ബാക്ക് വാട്ടേഴ്സ് ആൻഡ് എസ്റ്റുറീസ് ക്യാൻ ബി സീൻ ഓവർ ദ. അതായത് വെസ്റ്റേൺ കോസ്റ്റ് പ്ലെയിൻസ് എന്ന് പറയുമ്പോൾ പശ്ചിമ തീരപ്രദേശങ്ങൾ എന്ന് പറയുമ്പോൾ അതിനെ ഗുജറാത്തിലെ തീരപ്രദേശവും അവിടുത്തെ ബാക്ക് വാട്ടേഴ്സ് തടാകങ്ങൾ ഉൾപ്പെടെയുള്ളതും എസ്റ്റുവറീസും ഒക്കെ കാണുവാൻ സാധിക്കും. വേറാസ് ദി ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ ദ ക്യാൻ ബി ഡിവൈഡഡ് ഇൻ ടു നോർത്തേൺ സിർക്കാർ പ്ലെയിൻ ആൻഡ് കൊങ്കൺ കോസ്റ്റ് ആൻഡ് മലബാർ കോസ്റ്റ് ആൻഡ് കോറമൻഡൽ കോസ്റ്റ്. ഇത് നോർത്തേൺ സിർക്കാർ പ്ലെയിൻ എന്നും കൊങ്കൺ കോസ്റ്റ് എന്നും അതുപോലെ മലബാർ കോസ്റ്റ് കോറമൻഡൽ കോസ്റ്റ് എന്നും അറിയപ്പെടുന്നു. ദ വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസ് backwaters and estuaries are also seen, whereas in eastern coastal plains delta formation tusk can be noticed. In this slide we have depicted the image of the coastal plains of India. Now we can move on to the second question of this video. What are the important climatic conditions of India? ഇന്ത്യയിലെ സവിശേഷമായ കാലാവസ്ഥകൾ എന്തൊക്കെയാണ്, അതാണ് നമ്മൾ പഠിക്കുന്നത്. The factors that influence the climate of India are kalavasthe swadhinikkunna pana ghadakangalundu avay kurichaan padikkunnathu. The first one is the latitude, the second one is the physiography, third one is its nearness to the sea, and the fourth one the altitude. Ini undu adathu njan parayam latitude aanu, rendamathu avadathe bhoomi shastravaramaya pratheekathakal aanu, moonamathu samudrathodulla adinulla agaram aanu, naalamathu altitude aanu. The seasons in India can be generally classified into four. ഓരോ രാജ്യത്തും ഓരോ തരത്തിലുള്ള കാലാവസ്ഥകളാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രധാനമായിട്ട് നാല് ഋതുക്കൾ അല്ലെങ്കിൽ നാല് സീസൺസ് ആണ് ഉള്ളത്. ദ ഫസ്റ്റ് വൺ ഈസ് ദ കോൾഡ് വെതർ സീസൺ, നമുക്കറിയാം ശൈത്യകാലം. രണ്ട് ഹോട്ട് വെതർ സീസൺ, വേനൽക്കാലം, അതിൽ നല്ല ഉഷ്ണ അത്യുഷ്ണം അനുഭവിക്കുന്ന കാലഘട്ടമാണ്. ദെൻ കംസ് ദ സൗത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സീസൺ അല്ലെങ്കിൽ മഴക്കാലം, ആൻഡ് ദ റിട്രീറ്റിംഗ് മൺസൂൺ സീസൺ. ഇതാണ് നമ്മുടെ നാട്ടിലെ രാജ്യത്തെ പ്രധാനപ്പെട്ട നാല് ക്ലൈമാറ്റിക് കണ്ടീഷൻസ്. വാട്ട് ഈസ് ദ ഇൻഫ്ലുവൻസ് ഔട്ട് ഓഫ് സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസൺ ഇൻ ഇന്ത്യ? തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ സ്വാധീനം ഇന്ത്യയെ എപ്രകാരമാണ് സ്വാധീനിക്കുന്നതെന്നാണ്
നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിൽ പഠിക്കുന്നത്. ദ ഹയസ്റ്റ് റെയിൻഫോൾ ഇൻ ഇന്ത്യ ഓഫ് ഇന്ത്യ ഈസ് കോസ്ഡ് ബൈ ദ സൗത്ത് വെസ്റ്റ് മൺസൂൺ വിൻഡ്സ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും ശക്തമായിട്ടുള്ള മഴ നമുക്ക് ലഭിക്കുന്നത് സൗത്ത് വെസ്റ്റ് മൺസൂൺ ആയിട്ട് ബന്ധപ്പെട്ട തെക്ക് പടിഞ്ഞാറൻ കാറ്റുകളുടെ സ്വാധീനം കൊണ്ടാണ്. വെൻ ദ സൺ ഈസ് ഓവർ ദ നോർത്തേൺ ഹെമിസ്ഫിയർ നോർത്ത് ഇന്ത്യൻ റീജിയൻസ് എക്സ്പീരിയൻസ് ഇന്റൻസ് ലോ പ്രഷർ. സൂര്യൻ ഉത്തര മേഖലാ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സമയത്ത് വടക്കേ ഇന്ത്യൻ പ്രദേശങ്ങളിൽ ലോ പ്രഷർ വളരെ ശക്തമായിട്ട് അനുഭവപ്പെടും. Owing to the high pressure over the oceans, wind blows from high pressure to low pressure regions, that is, from the Indian Ocean to the Indian subcontinent. അതായത് കാറ്റിന്റെ സമ്മർദ്ദം കൂടുന്ന അവസരത്തിൽ എവിടെ സമുദ്രത്തിന് മേലെയായി കാറ്റിന്റെ സമ്മർദ്ദം കൂടുന്ന വേളകളിൽ wind blows from high pressure to low pressure regions. നമുക്കറിയാം കാറ്റിന്റെ ദിശ എന്ന് പറയുന്നത് എപ്പോഴും പ്രഷർ കൂടിയ ഭാഗത്തു നിന്നും പ്രഷർ കുറഞ്ഞ ഭാഗങ്ങളിലേക്കാണ്. That is from the Indian Ocean to the Indian subcontinent. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ശക്തമായ കാറ്റ് അടിച്ചു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. Due to Coriolis effect, wind reflects towards the right and causes southwest monsoon season. അപ്പോൾ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം വരുന്നത് എങ്ങനെയാണ്? It is due to Coriolis effect. Hence, the wind reflects towards the right. കൊറോളിസ് എഫക്റ്റ് കാരണം കാറ്റ് പടിഞ്ഞ കാറ്റ് വലതുവശത്തേക്ക് മാറുകയും അത് തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കണ്ടിന്യൂ വിത്ത് ദ ക്വസ്റ്റ്യൻ റിഗാർഡിംഗ് സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസൺ. ബിക്കോസ് ഓഫ് ദ പെക്യൂലിയർ ഷേപ്പ് ഓഫ് ഇന്ത്യൻ പെനിൻസുല, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പ്രത്യേകത നമുക്കറിയാം, മാപ്പ് എല്ലാം കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. ദ സൗത്ത് വെസ്റ്റ് മൺസൂൺ വിൻഡ്സ് ബൈഫർക്കേറ്റ് ഇൻ ടു ടു ബ്രാഞ്ചസ് ഓൺ എൻട്രിങ് ദ ലാൻഡ്. സമുദ്രത്തിൽ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് അടിച്ചു തുടങ്ങുന്ന കാറ്റ് ഇറ്റ് ബൈഫർക്കേറ്റ്സ് രണ്ടായിട്ട് വേർതിരിയുന്നു. എപ്പോൾ? ലാൻഡിലേക്ക് ഭൂപ്രദേശത്തിലേക്ക് കടക്കുമ്പോൾ. അതേതൊക്കെയാണ്? ദ അറേബ്യൻ സീ ബ്രാഞ്ച് ആൻഡ് ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ച്. അതാണ് അറബിക്കടലിന്റെ ശാഖയായും ബംഗാൾ ഉൾക്കടലിന്റെ ശാഖയായും രണ്ടായിട്ട് ബൈഫർക്കേറ്റ് ചെയ്ത് രണ്ടായിട്ട് വേർതിരിച്ച് സ്പെസിഫിക് ആയിട്ടുള്ള വേർതിരിവ് രൂപപ്പെടുകയാണ്. ദ അറേബ്യൻ സീ ബ്രാഞ്ച് ദറ്റ് റീച്ചസ് ദ കോസ്റ്റ് ഓഫ് കേരള ബൈ ഏർലി ജൂൺ കോസസ് ഹെവി റെയിൻഫോൾ ഹിയർ. അതാണ് അറബിക്കടലിന്റെ ശാഖ കേരള തീരത്തിലേക്ക്. നമുക്കറിയാം കാലവർഷം നമ്മൾ പറയുന്ന ഇടവപ്പാതി ജൂൺ ആദ്യമാണ് വരുന്നത്. സ്കൂൾ കുട്ടികളെ നനയ്ക്കാൻ വേണ്ടിയാണ് പലപ്പോഴും വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ശക്തമായ മഴ കേരളത്തിൽ നമ്മൾ അനുഭവിക്കുന്നതാണ്. ശക്തമായ ഇടവപ്പാതി നമുക്ക് കിട്ടുന്നതാണ്. ദെൻ ഇറ്റ് അഡ്വാൻസസ് ടു ദ സ്റ്റേറ്റ്സ് ഓഫ് കർണാടക ഗോവ മഹാരാഷ്ട്ര ആൻഡ് ഗുജറാത്ത് ആൻഡ് കോസസ് റെയിൻഫോൾ ഇൻ ദ വെസ്റ്റേൺ പാർട്സ്. അപ്പോൾ കേരളത്തിൽ നിന്ന് പിൻവാങ്ങിയ ശേഷം നമ്മൾ ഇടവപ്പാതി എന്ന് പറയുന്ന തെക്ക് പടിഞ്ഞാറൻ കാലവർഷം, അത് കർണാടക ഗോവ മഹാരാഷ്ട്ര ഗുജറാത്ത് ഇതെല്ലാം ഇന്ത്യയുടെ പടിഞ്ഞാറേ ഭാഗമാണ്. അവിടങ്ങളിലൂടെ കടന്ന് ശക്തമായ മഴ പെയ്ത് പിൻവാങ്ങുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. Now we can move on to the other monsoon, that is the northeast monsoon region. വടക്ക് കിഴക്കൻ മൺസൂൺ, ഐ മീൻ മൺസൂൺ സീസൺ, വടക്ക് കിഴക്കൻ കാലവർഷത്തെയാണ് അടുത്തത് പറയുന്നത്. They are not as effective because they do not cause any heavy rainfall in India. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വടക്ക് കിഴക്കൻ മൺസൂൺ സീസൺ കാലവർഷം അത്ര ശക്തമായ മഴ ഇന്ത്യയിൽ എങ്ങും നൽകുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. This season termed as northeast monsoon is actually a transition period between the rainy season and the forthcoming winter. അതായത് യഥാർത്ഥ കാലവർഷത്തിന്റെയും അതുപോലെ തന്നെ ശക്തമായ ശൈത്യത്തിന്റെയും കാലഘട്ടത്തിനിടയിൽ, വിന്റർ സീസണിനും ഇടയിലുള്ള ഒരു ട്രാൻസിഷൻ പീരീഡാണ്, ഒരു പരിവർത്തനത്തിന് ഇടയിലുള്ള രണ്ടിൻ്റെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുന്ന ആ ഒരു ട്രാൻസിഷൻ പീരീഡിനെ ആണ് യഥാർത്ഥത്തിൽ നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ എന്ന് നമ്മൾ പറയുന്നത്. ദിസ് സീസൺ എക്സ്പീരിയൻസ്ഡ് ഡ്യൂറിംഗ് ദ മന്ത്സ് ഓഫ് ഒക്ടോബർ ആൻഡ് നവംബർ മേക്സ് ദ ഡേയ്സ് അൺബെയറബിൾ ഡ്യൂ ടു ഹൈ ടെമ്പറേച്ചർ ആൻഡ് ഹ്യൂമിഡിറ്റി. ഇത് സാധാരണയിൽ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് വരുന്നത്. ആ സമയത്ത് പതിവിലും കൂടുതലായിട്ട് താപനിലയും ഹ്യൂമിഡിറ്റിയും ഈർപ്പവും അന്തരീക്ഷത്തിലുണ്ടാവും. നമുക്ക് നമ്മുടെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്നതിലധികം ഉള്ള അൺബെയറബിളായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ദിസ് ഫിനോമിനൻ ഈസ് നോൺ ആസ്
ഒക്ടോബർ ഹീറ്റ്. ഒക്ടോബർ കാലഘട്ടത്തിലെ ഉഷ്ണമായിട്ട് അറിയപ്പെടുന്ന ഇതാണ്. ഇത് കൂടുതലും വടക്കേ ഇന്ത്യയിലാണ് അനുഭവപ്പെടുന്നത്. കണ്ടിന്യൂ വിത്ത് നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ. ദ വിൻഡ്സ് ബ്ലോയിങ് ഫ്രം ലാൻഡ് ടു സീ ഡ്യൂ ടു ദ അട്രാക്ഷൻ ഓഫ് ലോ പ്രഷർ ഓവർ ദ ബേ ഓഫ് ബംഗാൾ ടേക്സ് എ നോർത്ത് ഈസ്റ്റ് ടു സൗത്ത് വെസ്റ്റ് ഡയറക്ഷൻ. അതാണ് കരയിൽ നിന്ന് കടലിലേക്ക് അടിക്കുന്ന ഈ ലോ പ്രഷർ കാറ്റ്. ഇത് ലോ പ്രഷറിന്റെ സമ്മർദ്ദത്തിന്റെ കുറവ് മൂലം ഇത് ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ടേക്സ് എ നോർത്ത് ഈസ്റ്റ് ടു സൗത്ത് വെസ്റ്റ് ഡയറക്ഷൻ. ഇത് വടക്ക് കിഴക്കിൽ നിന്ന് തെക്ക് പടിഞ്ഞാറേക്ക് നേരെ തിരിച്ചാണ് കാറ്റ് വീശുന്നതിന്. ഇതനുസരിച്ചിട്ടാണ് നമ്മൾ സൗത്ത് വെസ്റ്റ് നിന്നും നോർത്ത് ഈസ്റ്റ് നിന്നും മൺസൂൺ സീസണെ രണ്ടായിട്ട് തിരിക്കുന്നത്. ഇത് ബംഗാൾ ഉൾക്കടലിൽ നിന്നും നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് കാറ്റ് വീശുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇറ്റ് അബ്സോർബ്സ് മോയ്സ്ചർ ഫ്രം ദ ബേ ഓഫ് ബംഗാൾ ആൻഡ് കോസസ് റെയിൻഫോൾ അലോങ് ദ കോറമെന്റൽ കോസ്റ്റ് എസ്പെഷ്യലി തമിഴ്നാടു കോസ്റ്റ്. അതായത് പോകുന്ന വഴിയിൽ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ഉള്ള എന്താ പറയുന്ന ഈർപ്പത്തെ സംശീകരിച്ചുകൊണ്ട് പോകുന്ന വഴിയിലെല്ലാം ശക്തമായ മഴ കൊടുത്തുകൊണ്ട് തമിഴ്നാട് തീരത്തിലേക്ക് നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ പോവുകയാണ്. ദിസ് ഈസ് ദ മെയിൻ റെയിനി സീസൺ ഓഫ് തമിഴ്നാട്. കേരള ആൻഡ് സൗത്ത് പാർട്സ് ഓഫ് കർണാടക ഓൾസോ റിസീവ് നോർത്ത് ഈസ്റ്റ് മൺസൂൺ റെയിൻസ്. നമുക്കറിയാം തുലാവർഷത്തിന്റെ കാര്യമാണ് പറയുന്നത് ഒക്ടോബറിലൊക്കെ. ഇത് തമിഴ്നാട് കേരള കർണാടകയിലൊക്കെ ശക്തമായ നോർത്ത് ഈസ്റ്റ് മൺസൂൺ റെയിൻസിന് ഇത് കാരണമായിട്ട് മാറുന്നു. Thus, we have come to the conclusion of this video, this chapter also. Thank you all for watching this video.